Dear students, in the subject maths, relations and functions. A equal to set 1, 2, 3, B equal to set 3, 4, A cross B, cross product in your gana, A cross B equal to set 1, 3, 1, 4, 2, 3, 2, 4, 3, 3, 3, 4. B cross A equal to 3, 1, 3, 2, 3, 3, 4, 1, 4, 2, 4, 3. N of A is 3. A is the number of elements is 3. B is the elements is 3. 2. N of A cross B. A cross B is the elements is 1, 2, 3, 4, 5, 6. N of A cross B equal to 6. Then we will say that A cross B is not equal to B cross A. 1, 3 and 3, 1 is the same. A cross B is not equal to B cross A. In n of a cross b in the variable, n of a into n of b on one slide. N of a in the variable, m on angle, n of b in the variable, n on angle, n of a cross b in the variable, m into n. N of a into n of b equal to n of a cross b. Number of elements in a cross b in the variable, number of elements in a into number of elements in b. N of A in the M, N of B in the N naked carnangula, N of A cross B in the M into N. Types of relations. Reflexive relation. A equal to set 1, 2, 3. R equal to set 1, 1, 2, 2, 3, 3. Now, reflexive relation the Varna in A equal to set 1, 2, 3 in the thunder. Relation 1, 1, 2, 2, 3, 3 in the 1, 1, 2, 2, Matran Dieta all elements in day, Madhe element dietla relation davano. 1, 1, 2, 2, 3, 3, davano. Ini R equal to 1, 1, 2, 3, 2, 2, 3, 3. Either reflexive relation ano. Anna, the reflexive relation ana. Either 1, 1, 2, 2, 3, 3, and other one the reflexive relation ana. Code a vera ordered by us and dial corpilla. A relation R in a set A is called reflexive. If AA element of R for every A element of A. Appo reflexive relation endanu padichu nammal. Reflexive relation nu parney njale. Ee oru case ile. Ippo 1, 2, 3, 4. Nullu oru set aanu namukku thannittulla ennu vicharikkya. Appo R ile 1, 1, 2, 2, 3, 3, 4. 4 um undavanam. 1, 2, 3, 4 aanengile. Ippo A equal to 1, 2, 3 aanengile. R ile 1, 1, 2, 2, 3, 3. Nirbandhayittu undavanam. Baaki edengil ordered pairs undayalum kuzhappilla. Next, second one, symmetric relation. Symmetric, if A1 A2 element of R implies that A2 A1 element of R for all A1 A2 element of A. Example, now come A equal to set 1, 2, 3. R1 equal to set 1, 2, 2, 1, 1, 1, 2, 3, 3, 2. Now, this is symmetric. Asymmetric is the one thing. This is 1, 2 and 2, 1 and diagram. This is the third one. 1, 2 and 2, 1 and 2. 1, 1 and 2, 1, 1 and 2. 1, 1 and 2, 1, 1 and 2. 1, 1, 2, 3, 2, 3 and 3, 2 and 2. Now, this is the elements, this is the ordered pairs, this is the set. This is the relation, symmetric relation. Now, A equal to set 1, 2, 3. Now, we have the relation 1, 2, 2, 1, 1, 1, 2, 3, 3, 2. Now, 1, 2 and 2, 2, 1 and 2. 2, 1 and 2. 1, 1, 1, 1, 2, 3, 3, 2. But the richer dumbo, adinda than ne or the richer rubum, either ordered pair, the relation learn down. Angani anangil, symmetric relation in the barrel. Third one, transitive relation. If A1 A2 element of R and A2 A3 element of R implies that A1 A3 element of R for all A1 A2 A3 element of A. That is, A1, A2 my relation, A2, A3 relation, A1, A3 relation. Example, 1, 2 element of R and 2, 3 element of R. 1, 3 and I don't have. That is, we will mention that ordered pair is second element. Randamatha ordered pair is first element. That is, ordered pair is second element.
രണ്ടാമത്തെ ഓർഡേർഡ് പെയറിന്റെ ഫസ്റ്റ് എലമെന്റും സെയിം ആവും. അങ്ങനത്തെയാണ് നമ്മൾ കമ്പയർ ചെയ്യേണ്ടത്. വൺ ടു എലമെന്റ് ഓഫ് ആർ ആണ്, ടു ത്രീ എലമെന്റ് ഓഫ് ആർ ആണെങ്കിൽ എന്തായാലും വൺ ത്രീ ഉണ്ടാകണം. അതാണ് ട്രാൻസിറ്റീവ് റിലേഷൻ. ഒരു ക്വസ്റ്റ്യൻ നോക്കാം, ട്രാൻസിറ്റീവ് ആണോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട്. എ ഈക്വൽ ടു സെറ്റ് വൺ ടു ത്രീ, ആർ ഈക്വൽ ടു സെറ്റ് വൺ ടു ടു ത്രീ വൺ ത്രീ. അപ്പോ ഇത് ട്രാൻസിറ്റീവ് ആണോ എന്ന് നോക്കേണ്ടത്. വൺ ടു ടു ത്രീ. അപ്പോൾ ഇത് അവസാനിക്കുന്നത് ഫസ്റ്റ് ഓർഡേർഡ് പെയറിന്റെ സെക്കൻഡ് എലമെന്റും സെക്കൻഡ് ഓർഡേർഡ് പെയറിന്റെ ഫസ്റ്റ് എലമെന്റും സെയിം ആണ്. അപ്പൊ ഈ ടു ടു ഉണ്ട്, അവിടെയും ടു ആണ്. അപ്പൊ അങ്ങനത്തെയാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. അപ്പോ വൺ ത്രീ ഇതിലുണ്ടാവണം, വൺ ത്രീ ഇതിലുണ്ട്, അതുകൊണ്ട് തന്നെ ഇത് ട്രാൻസിറ്റീവ് ആണ്. അപ്പൊ നമ്മൾ അതേ കണ്ടീഷൻ എന്താന്ന് എഴുതണം, എ വൺ എ ടു എലമെന്റ് ഓഫ് ആർ ആൻഡ് എ ടു എ ത്രീ എലമെന്റ് ഓഫ് ആർ. അങ്ങനെയാണെങ്കിൽ എ വൺ എ ത്രീ എലമെന്റ് ഓഫ് ആർ implies that a1 a3 element of r. Next case check kiyam, r equal to set 1 2 2 3 1 3 3 2 2 1. The transitive ano ennaanu check cheyendathu. Appo nammal nokkumba 1 2 2 3 ivide undu, 1 2 2 3. Appo ee 2 il avasa idu 2 il avasaanikkana eduthu 2 il start cheyanu, angante ellam nammal check cheyanu. Appo 1 2 2 3 thannundu, appo 1 3 idil undavanam, 1 3 idil undu. ഇനി നമ്മൾ ത്രീ ടു ടു വൺ കണ്ടില്ലേ, ഈ ഇത് ചെക്ക് ചെയ്തപ്പോൾ നമുക്ക് ത്രീ വൺ ഇതിലുണ്ടാവണം, ത്രീ വൺ ഇതിലില്ല കേട്ടോ. ത്രീ ടു ടു വൺ വന്നെങ്കിൽ ഇത് രണ്ടും കൂടി ക്യാൻസൽ ചെയ്ത് ഇത് ത്രീ വൺ ഇതിലുണ്ടാവണം, ത്രീ വൺ ഇതിൽ ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ട്രാൻസിറ്റീവ് അല്ല. ത്രീ വൺ നോട്ട് എൻ എലമെന്റ് ഓഫ് ആർ, അതുകൊണ്ട് തന്നെ ഇത് ട്രാൻസിറ്റീവ് അല്ല. അപ്പോ ഏതെങ്കിലും ഒരെണ്ണം അങ്ങനെ കിട്ടിയാൽ മതി, അപ്പൊ അത് ട്രാൻസിറ്റീവ് അല്ലാണ്ടാവും. എല്ലാ കണ്ടീഷൻസും എല്ലാ ഓർഡേർഡ് പെയർ എടുത്ത് ചെക്ക് ചെയ്യേണ്ട, ഇതിൽ ഒരെണ്ണം കറക്റ്റ് ആയിട്ട് ഇത് ഈ ഒരു കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്നില്ല എങ്കിൽ അത് ട്രാൻസിറ്റീവ് അല്ല എന്ന് നമുക്ക് പറയാം. നെക്സ്റ്റ് ഇക്വാലൻസ് റിലേഷൻ. എ റിലേഷൻ വിച്ച് ഈസ് റിഫ്ലക്സീവ്, സിമെട്രിക് ആൻഡ് ട്രാൻസിറ്റീവ് ഈസ് കോൾഡ് ഇക്വാലൻസ് റിലേഷൻ. ഒരു റിലേഷൻ റിഫ്ലക്സീവും സിമെട്രിക്കും ട്രാൻസിറ്റീവ് ആണെങ്കിൽ അതിന്റെ നമുക്ക് ഇക്വാലൻസ് റിലേഷൻ എന്ന് പറയാം. അപ്പോൾ ഇക്വാലൻസ് റിലേഷൻ ചെക്ക് ചെയ്യാൻ പറഞ്ഞാൽ റിഫ്ലക്സീവ് ആണോ നോക്കണം, സിമെട്രിക് ആണോ നോക്കണം, ട്രാൻസിറ്റീവ് ആണോ നോക്കണം. ഇത് മൂന്നുമാണ് എങ്കിൽ ഇക്വാലൻസ് റിലേഷൻ ആയിരിക്കും. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഷോ ദാറ്റ് ദ റിലേഷൻ ആർ ഇൻ ദ സെറ്റ് 1 2 3 ഗിവൺ ബൈ ആർ ഈക്വൽ ടു സെറ്റ് 1 1 2 2 3 3 1 2 2 3 ഈസ് റിഫ്ലക്സീവ് ബട്ട് നൈദർ സിമെട്രിക് നോർ ട്രാൻസിറ്റീവ്. അപ്പോൾ നമുക്ക് 1 2 3 എന്ന് പറഞ്ഞൊരു സെറ്റ് തന്നിട്ടുണ്ട്, റിലേഷൻ എത്രയാണ് തന്നിട്ടുണ്ട്, 1 1 2 2 3 3 1 2 2 3. ഇത് റിഫ്ലക്സീവ് ആണ്, പക്ഷേ സിമെട്രിക് അല്ല, ട്രാൻസിറ്റീവ് അല്ല എന്ന് നമ്മൾ ഷോ ചെയ്യണം. റിഫ്ലക്സീവ് ആണ് കാരണം എന്താ, സെറ്റ് 1 2 3 ആണ്. അപ്പൊ ഇതിൽ 1 1 2 2 3 3 ഉണ്ടെങ്കിൽ അത് റിഫ്ലക്സീവ് ആയിരിക്കും. ഇതിൽ 1 1 ഉണ്ട്, 2 2 ഉണ്ട്, 3 3 ഉണ്ട്, അതുകൊണ്ട് തന്നെ ഇത് റിഫ്ലക്സീവ് ആണ്. സിമെട്രിക് ആണോ എന്ന് നമുക്ക് നോക്കാം. ഇതിൽ 1 2 ഉണ്ട്, അതേപോലെ തന്നെ 1 2 ഉണ്ട്, പക്ഷെ ഇതിൽ 2 1 ഇല്ല, അതുകൊണ്ട് തന്നെ ഇത് സിമെട്രിക് അല്ല. 1 1 2 2 കുഴപ്പമില്ല, 3 3 കുഴപ്പമില്ല, 1 2 ഉണ്ട്. ഈ 1 1 എന്ന് പറഞ്ഞാൽ തിരിച്ചിട്ടാലും 1 1 തന്നെയാണ്, അത് നോക്കണ്ട നമ്മൾ. 1 2 1 2 ഉണ്ട്, പക്ഷെ ഇതിൽ 2 1 ഇല്ല, അതുകൊണ്ട് ഇത് സിമെട്രിക് അല്ല. ഇനി ട്രാൻസിറ്റീവ് ആണോ നോക്കാം. 1 2 ഉണ്ട്, 2 3 ഉണ്ട്, അപ്പോൾ 1 3 ഇതിലില്ല. 1 3 ഉണ്ടായാൽ മാത്രമാണത്, 1 2 ഉം 2 3 ഉണ്ടെങ്കിൽ 1 3 ഉണ്ടാവണം. 1 3 ഇതിലില്ല, അതുകൊണ്ട് ഇത് ട്രാൻസിറ്റീവ് അല്ല. അപ്പൊ നമ്മൾ ഷോ ചെയ്തു. നെക്സ്റ്റ്, ലെറ്റ് എൽ ബി ദ സെറ്റ് ഓഫ് ഓൾ ലൈൻസ് ഇൻ എ പ്ലെയിൻ ആൻഡ് ആർ ബി ദ റിലേഷൻ ഇൻ എൽ ഡിഫൈൻഡ് ആസ് ആർ ഈക്വൽ ടു സെറ്റ് എൽ വൺ എൽ ടു, എൽ വൺ ഈസ് പെർപെൻഡിക്കുലർ ടു എൽ ടു, ഷോ ദാറ്റ് ആർ ഈസ് സിമെട്രിക് ബട്ട് നൈദർ റിഫ്ലക്സീവ് നോ ട്രാൻസിറ്റീവ്. ഇതിൽ നമ്മളോട് എന്താ പറഞ്ഞിട്ടുള്ളത്, സിമെട്രിക് ആണെന്ന് ഷോ ചെയ്യാൻ പറഞ്ഞു, പക്ഷെ റിഫ്ലക്സീവ് അല്ല, ട്രാൻസിറ്റീവ് അല്ല. അപ്പോൾ ഇത് എൽ വൺ എൽ ടു, എൽ വൺ എൽ ടു, എൽ ത്രീ. അപ്പോൾ റിഫ്ലക്സീവ് അല്ല, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൽ വൺ കനോട്ട് ബി പെർപെൻഡിക്കുലർ ടു ഇറ്റ് സെൽഫ്, എൽ വൺ എൽ ടു നോട്ട് എൻ എലമെന്റ് ഓഫ് ആർ. അപ്പോൾ അതുകൊണ്ട് ഇത് റിഫ്ലക്സീവ് അല്ല എന്ന് പ്രൂവ് ചെയ്തു. സിമെട്രിക് ആണോ നോക്കണം. എൽ വൺ എൽ ടു, എൽ വൺ എൽ ടു എലമെന്റ് ഓഫ് ആർ, എൽ ടു എൽ വൺ എലമെന്റ് ഓഫ് ആർ,
എൽ വൺ എന്ന് പറയുന്നത് പെർപെൻഡിക്കുലർ ടു എൽ ടു ആണ്, അതേപോലെ തന്നെ എൽ ടു എന്ന് പറയുന്നത് പെർപെൻഡിക്കുലർ ടു എൽ വൺ ആണ്. അപ്പൊ ഇത് സിമെട്രിക് ആണ്. എൽ വൺ ഈസ് പെർപെൻഡിക്കുലർ ടു എൽ ടു, എൽ ടു ഈസ് പെർപെൻഡിക്കുലർ ടു എൽ വൺ. അപ്പോ ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുള്ള കണ്ടീഷൻ സാറ്റിസ്ഫൈ ആയിട്ടുണ്ട്. അപ്പോ ഇത് സിമെട്രിക് ആണ്. എൽ വൺ എൽ ടു എലമെന്റ് ഓഫ് ആർ, എൽ ടു എൽ വൺ ഈസ് ഓൾസോ എലമെന്റ് ഓഫ് ആർ. അപ്പൊ അതുകൊണ്ട് ഇത് സിമെട്രിക് ആണ്. ഇനി ഇത് ട്രാൻസിറ്റീവ് ആണോ എന്ന് ചെക്ക് ചെയ്യണം. എൽ വൺ ഈസ് പെർപെൻഡിക്കുലർ ടു എൽ ടു, പിന്നെ എൽ ടു ഈസ് പെർപെൻഡിക്കുലർ ടു എൽ ത്രീ, പക്ഷേ എൽ വൺ ഈസ് നെവർ പെർപെൻഡിക്കുലർ ടു എൽ ത്രീ. അപ്പൊ ഇത് ട്രാൻസിറ്റീവ് അല്ല. എന്താ പറഞ്ഞത്? എൽ വൺ എന്ന് പറയുന്നത് എൽ ടുവിന് പെർപെൻഡിക്കുലർ ആണ്. എൽ വൺ ഈസ് പെർപെൻഡിക്കുലർ ടു എൽ ടു, എൽ ടു ഈസ് പെർപെൻഡിക്കുലർ ടു എൽ ത്രീ, ബട്ട് എൽ വൺ ഈസ് നോട്ട് പെർപെൻഡിക്കുലർ ടു എൽ ത്രീ. അതുകൊണ്ട് ഇത് ട്രാൻസിറ്റീവ് അല്ല. എൽ വൺ എൽ ടു എലമെന്റ് ഓഫ് ആർ ആണ്, എൽ ടു എൽ ത്രീ എലമെന്റ് ഓഫ് ആർ ആണ്, എൽ വൺ എൽ ത്രീ നോട്ട് എൻ എലമെന്റ് ഓഫ് ആർ. അതുകൊണ്ട് ഇത് ട്രാൻസിറ്റീവ് അല്ല. ആർ ഈസ് നോട്ട് ട്രാൻസിറ്റീവ് ഇഫ് എൽ വൺ ഈസ് പെർപെൻഡിക്കുലർ ടു എൽ ടു, എൽ ടു ഈസ് പെർപെൻഡിക്കുലർ ടു എൽ ത്രീ, എൽ വൺ ക്യാൻ നെവർ ബി പെർപെൻഡിക്കുലർ ടു എൽ ത്രീ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലെറ്റ് എ ഈക്വൽ ടു സെറ്റ് സീറോ വൺ ടു ത്രീ, ആർ ഈക്വൽ ടു സെറ്റ് സീറോ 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 വൺ സീറോ ത്രീ വൺ സീറോ വൺ വൺ ടു ടു ത്രീ സീറോ ത്രീ ത്രീ. ഈസ് ആർ റിഫ്ലക്സീവ്, സിമെട്രിക് ഓർ ട്രാൻസിറ്റീവ്? ആർ ഈസ് റിഫ്ലക്സീവ്, കാരണം എന്താണ്? ഇതിൽ സീറോ സീറോ ഉണ്ട്, വൺ വൺ ഉണ്ട്, ടു ടു ഉണ്ട്, ത്രീ ത്രീ ഉണ്ട്. റിലേഷനിൽ അതല്ലേ സീറോ സീറോ വൺ വൺ ടു ടു ത്രീ ത്രീ. അപ്പൊ ഇത് റിഫ്ലക്സീവ് ആണ്. സിമെട്രിക് ആണോ ചെക്ക് ചെയ്യണം. സീറോ സീറോ സീറോന് സീറോ തിരിച്ചിട്ടാൽ അതന്നെ പതിലുണ്ട്. സീറോ വൺ വൺ സീറോ ഇതിലുണ്ട്. സീറോ ത്രീ ത്രീ സീറോ ഇവിടെ ഉണ്ട്. വൺ വൺ ടു ടു ത്രീ ത്രീ. ഓക്കെ, അപ്പോൾ ഇത് സിമെട്രിക് ആണ്. ഇനി ട്രാൻസിറ്റീവ് ആണോ നോക്കണം. വൺ സീറോ അതുപോലെ തന്നെ സീറോ ത്രീ നമ്മൾ കമ്പയർ ചെയ്യാം. വൺ സീറോ എലമെന്റ് ഓഫ് ആർ, സീറോ ത്രീ എലമെന്റ് ഓഫ് ആർ ആണെങ്കിൽ വൺ ത്രീ ഇതിലുണ്ടാവണം. വൺ ത്രീ ഇതിലുണ്ടാവണം. വൺ ത്രീ ഇതിൽ റിലേഷനിൽ ഇല്ല. അപ്പൊ അതുകൊണ്ട് ഇത് ട്രാൻസിറ്റീവ് അല്ല. ഓക്കെ, അപ്പൊ ഇത്രയും പ്രോബ്ലംസ് ആണ് ഇന്ന് ചെയ്ത് പഠിക്കേണ്ടത്. ഓക്കെ, താങ്ക് യു.